ഞങ്ങളെ ബോട്ടില് വെള്ളം കയറി ഗൈസ്. മഴയത്ത് ഫുള്ള് വെള്ളമായി. ഇനി ഇനി കടലിലിറക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇടയ്ക്ക് റൈഡ് ചെയ്യണതാണ് തെറ്റ്. അപ്പൊ ഇനി അത് പറ്റില്ല. കുറച്ച് ദിവസത്തിന് വെള്ളം പറ്റിയിട്ട് അല്ലേ? മീൻ പിടിക്കാനൊക്കെ അതിൽ പോവല്ലേ നമ്മള്? മീനുകളെ ഞങ്ങൾ പിടിച്ച് വിൽക്കാറുണ്ട്. അത് വിറ്റിട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. അതെ. അടുത്ത ബോട്ടും കൂടി ഉണ്ട്. ഒരു ബോട്ടും കൂടി ഉണ്ട്. യമഹയുടെ ഇഞ്ചനൊക്കെ ഉണ്ട്. യമഹ അതല്ലേ? യമഹ. ഇതില് ഞാനാണ് ഇറങ്ങാറ്. ഒരുപാട് മീനുകൾ ഈ കൈകളിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. വെള്ളം നിറഞ്ഞിരിക്കണേ. ഇന്നലെ ഗൈസ് നല്ല മഴയായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് നമുക്ക് നല്ല പ്രകൃതി ഭംഗിയില്ലേ? അതും വേണല്ലോ പറയാൻ. അലമ്പായി. ഞങ്ങളെ വീടിന്റെ ഏരിയ ആണിത്. നമ്മളെ റൂം, ഞങ്ങളെ മെയിൻ ഗേറ്റ്. ആകെ വെള്ളമൊക്കെ കേറി മണ്ണൊക്കെ ഒഴിക്കണേ. ഞങ്ങൾ എന്റെ റൈഡർ സൈക്കിളിലാ. ഇതിന്മേലാണ് ഞാൻ പോവാറ്. അപ്പൊ ഗൈസ് മാഡത്തിനെ കാണാനില്ല. വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ പുറത്ത് ഇങ്ങനെ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. രാവിലെ തന്നെ മഴ പെയ്തതല്ലേ, പൊളി വൈബാവും. വെയിറ്റ് ചെയ്യാ. മാഡം എത്തി. വെൽക്കം ടു വിആർ കപ്പിൾ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് പറഞ്ഞു ഇതൊക്കെ നമ്മളെ ഞങ്ങളെ പള്ളിയാണ്. പിന്നെ കൊറേ കാലത്തിന് ശേഷം മഴ കണ്ടപ്പോ ഉണ്ടായ ഒരു സന്തോഷം സത്യട്ടാ. ഒന്നും ഉറങ്ങിയിട്ടില്ല ഞങ്ങള്. പക്ഷെ എന്നാലും ഞങ്ങള് പുറത്തിറങ്ങി. ആകെ ഒരു സീന് തോന്നിയത് നമ്മളെ പുറത്തേക്കൊക്കെ റൂമിന്റെ പുറത്തൊക്കെ മഴ വന്നിട്ട് ആകെ വൃത്തിയേടായി ക്ലിയർ ആക്കണ്ടേ, അതിന്റെ ഒരു വിഷമം തോന്നിയെന്നല്ലാതെ മഴ പെയ്തപ്പോ ഫുള്ള് ഹാപ്പി ആയിരുന്നു. പിന്നെ ഒന്നും ഉറങ്ങിയില്ല. അതന്നെ അല്ലേ ഗുരു പറഞ്ഞ പോലെ ഉറങ്ങിയില്ല. പിന്നെന്താ വെള്ളം ഇതൊക്കെ കാണുമ്പോ നാട്ടിൽ നിന്ന് കൊതിപ്പിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നാട്ടിൽ കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട് ഇവിടെ ഉള്ളത്. എന്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ മഴ, കട്ടൻ ചായ, ഫുഡ് ഇതിങ്ങനെ അയച്ചിട്ട് നമ്മളെ വെറുപ്പിക്കാന്ന് പറഞ്ഞാൽ കൊതിപ്പിച്ച് വെറുപ്പിക്കുക. അപ്പൊ ഇവിടെ മഴ പെയ്തപ്പോ ഹാപ്പി, ഒന്നും പറയാനില്ല. കാരണം അപ്പം ശരിക്കും ഒന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നാട്ടിലത്തെ ആ മഴ. അവരവിടെ പോയിട്ട് അവർ കാണിക്കുമ്പോൾ അവർ പോയതിൻ്റെ ഫീലിംഗ് അല്ല, പക്ഷെ ആ മഴ കിട്ടണം, അത് ആസ്വദിക്കണം എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ഇല്ലേ, അത് വന്നു. ഞങ്ങൾക്കും മഴ തന്നു. നല്ല മഴ, ചെറിയ മഴ ഒന്നുമല്ല, നല്ല മഴ. ഇടിയും വെട്ടി. ഞാൻ കിച്ചണിലായിരുന്നു. അപ്പൊ ഞാൻ ഓടി. ഇടിയാന്നൊന്നും മനസ്സിലാവില്ല, കാരണം ഇവിടെ അങ്ങനെ ഇടി വെട്ടാറൊന്നുമില്ല. എന്തേലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുവോ. പിന്നെ ഇവിടെ മെയിൻ ആയിട്ട് എന്താണ് സംഭവം, ഭൂകമ്പല്ലേ. ഭൂകമ്പം തന്നെയല്ലേ സംഭവം. അതന്നെ പോയി. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ഈത്തപ്പഴം, ഞങ്ങളെ സ്വന്തം ഈത്തപ്പഴം. അറബി എപ്പോ വേണമെങ്കിലും പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ ഇടക്ക് പൊട്ടിക്കലുള്ളൂ. എന്താ പറയാ, എന്താ സെറ്റപ്പ് അല്ലേ. പിന്നെ ഇത് ഞങ്ങളെ സ്വന്തം അർബാബിന്റെ വീട്. ഇതൊക്കെ ഞങ്ങളെ സ്ഥലങ്ങളാണ്. ഞങ്ങളെ വീടിന്റെ അടുത്ത ഇത് നോക്ക്, നല്ല രസമുണ്ടല്ലേ. രാവിലെ നീറ്റാൻ നല്ല ഭംഗി കേട്ടോ. റൂം ഇവിടെ റൂം അതാ കാണുന്നു. പിന്നെ ഇതൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വല്ല കർഷക ശ്രീ അവാർഡൊക്കെ കിട്ടും ഇവിടെ എന്തേലൊക്കെ വെച്ച് പിടിപ്പിച്ച. പക്ഷെ ഇവിടെ വെച്ച് പിടിപ്പിക്കൂല, അതാണ് പ്രശ്നം. ഇവിടെ മണ്ണ് ഞാൻ ഓള് പറയാ അറിയോ, ഞാന് കുഴിക്കണോ ഓള് നടുവത്രേ. അല്ല, ഒരു ദിവസം ഞാൻ എന്തോ എടുത്തിട്ട് കത്തി എടുത്തിട്ട് കുത്തിയപ്പോ ഇത് ഭൂമിക്ക് ഇറങ്ങണില്ല. ഒരു കുഴി പോലും, ഭൂമിക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല, ഒരു കുഴി പോലും ആവണില്ല, അത്ര ഉറപ്പ്. അപ്പൊ ചെയ്തൂടെ? തീർച്ചയായിട്ടും നമുക്ക് ഇനി റെഡിയാക്കാം. അതല്ല സീന്. ഇനി നമ്മളെ റോട്ടിക്ക് നോക്ക്, വെള്ളപ്പൊക്കം ഇതാണ് കാണിച്ചു തരണ്ടേ. വെള്ളത്തിൽ കളിക്കാൻ വരുമ്പോ ചെറുപ്പത്തിൽ കളിച്ചോല്ലേ, പണ്ടൊക്കെ എത്ര കളിച്ചിട്ടുണ്ട്. എന്താ വെള്ളം. ബസ്സൊക്കെ പോണോക്ക് വർക്കേഴ്സ് കഴിഞ്ഞിട്ടുള്ള. ഞങ്ങളുടെ വീടിന്റെ മുന്നിലുള്ള റോഡാണിത്. അതിന്റെ വെള്ളപ്പൊക്കം നോക്ക്.
രസമുണ്ടല്ലേ? ഇന്ന് ഇറങ്ങിയില്ലെങ്കിൽ വൻ മിസ്സായ. പൊളി പൊളി പൊളി. ഞാനേ നല്ല ഫോട്ടോസ് ഇങ്ങനെ എടുക്കായിരുന്നു. പിന്നെ അതുപോലെ ചെറുപ്പത്തിൽ നമ്മള് സ്കൂളിൽ വരുമ്പോ മക്കളും ഇങ്ങനെ വേണ്ട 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 വേണ്ട. ഫോട്ടോ ശരിയാവണില്ല, ശരിക്കും നിക്ക്. ചെറുപ്പത്തിലെ ഓർമ്മകളാണ്. ഇപ്പൊ കൊറേ ആയിട്ട് ഇങ്ങനെയാണ് ഫിറു. എന്തോ പറ്റിയിട്ടുണ്ട് മെയിനായിട്ട്. ഇപ്പൊ കൊറേ ആയിട്ട് ഇങ്ങനെയാണ്. ചെറുപ്പത്തിലെ ഓർമ്മകൾ വന്നിട്ട് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ചിലപ്പോ ആണെങ്കിൽ ഇതിൽ നീന്തുക, അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ മെന്റലി ചെറിയ പ്രോബ്ലം നമുക്ക് മാറ്റിയെടുക്കാലോ. ഇനിയിപ്പോ കൊറേ ആയിട്ട് ചൂടായിരുന്നില്ലേ, തണുപ്പ് വന്നാ മാറിക്കോളും. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടിപൊളി ഔട്ടാ ആയിട്ട് എനിക്ക് കാണിച്ചിട്ടുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ ഈ സൈഡിലൊക്കെ ഏരിയയിൽ ഫുൾ അറബി വീടുകളാട്ടാ. അറബി വീടുകളുടെ നടുവിൽ ഞങ്ങൾ. അങ്ങനെ അടിപൊളി ഒരു വീടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴുള്ള ഭംഗികളാണിത് അല്ലേ? എന്താ ബ്യൂട്ടി. നല്ല മഴ, നല്ല മഴക്കുള്ള കോളുണ്ട്. ഒന്നുകൂടെ മിക്കവാറും ഒന്ന് മഴ കൊള്ളും. നോക്കട്ടെ, ബ്യൂട്ടി ഉള്ള ആളെ നോക്കട്ടെ. നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് വെള്ളപ്പൊക്കത്തിന്റെ നടുവിലാണ്. മറ്റേ ഞങ്ങൾ പോണ വഴിക്ക് വീണ്ടും ഇതാ വെള്ളപ്പൊക്കം. ഇവിടെ മഴ പെയ്താൽ അതാണ് അവസ്ഥ. അപ്പോ എന്താ പറയാ, ഈ റോട്ടിലേക്കുള്ള വാഹനങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോ ഈ റോട്ടിൽ പോകുന്ന ആരും ഇതിന് പോകാൻ പാടുള്ളതല്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ പോകുമ്പോഴുള്ള ഒരു ഭാഗമാണിത്. ഇതിൽ കൂടെ ഇനി വണ്ടി വരില്ല, അത്രക്കും വെള്ളമുണ്ട്. ഇതാണ് ഗൾഫിന്റെ പ്രശ്നം. നിറഞ്ഞ് ഇപ്പൊ വണ്ടികൾ അങ്ങോട്ട് തിരിച്ചു പോവുക. അങ്ങോട്ട് തന്നെ ഭയങ്കര സംഭവട്ടാ. കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. എളുപ്പല്ല ഈ വണ്ടി പോവാണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് കടല്. പൊളി വൈബ്. നല്ല മഴ കുറെ ദിവസം പറഞ്ഞ കടലും വെള്ളം ഈ മഴ കരി ഒന്നാവും. അരി ഞങ്ങളിവിടെ കിടന്ന് തീരും. അതന്നെ ഗൈസ്, ഒരു വണ്ടി വെള്ളത്തിൽ വെള്ളം അറബിയാട്ടാവും. പക്ഷെ എങ്ങനെ വെള്ളത്തിലത് മുങ്ങിക്കണ വണ്ടി ചീത്തേക്കോണോ ഇനി പോയിട്ട് എടുക്കണേന്. എന്നാലും വേണ്ടില്ല, നമ്മൾ എടുത്തോക്ക. എളുപ്പല്ലട്ടാ. ഇവിടൊക്കെ ഒരാളോട് ചോദിക്കാതെ വീഡിയോ ഫോട്ടോ എടുത്താ എത്ര ലക്ഷങ്ങളൊക്കെ കൊടുക്കണം. ലക്ഷങ്ങൾ ഫൈനാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ടാണ് ലക്ഷങ്ങൾ കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ലക്ഷങ്ങൾ കൊടുക്കല്ലേ ഞങ്ങളെ കൊണ്ടുവന്നു. എങ്ങനെയല്ലേ പാവം പെട്ട്. വരാൻ പറ്റുന്നില്ല. അപ്പൊ തിരിച്ചു പോയാ പോരെ? അതില് ചിലപ്പോ സ്റ്റാർട്ട് ആവണ്ടാവില്ല, വെള്ളം കേറി ഉണ്ടാവും. അത്രക്ക് വെള്ളായി. വേഗം മുങ്ങല. ഇല്ലല്ല, പാവാണ്. ഉന്തി കൊടുക്ക. പക്ഷെ നമ്മളെങ്ങനെയാണ്ട് പോവാ എന്താന്? അവരവിടെ കുടുങ്ങി. ഞാൻ വിളിച്ചോണ്ടല്ലേ അയാൾ പോണ മറ്റാള് ബായി പറഞ്ഞിട്ട് അവരവിടെ കുടുങ്ങി. എങ്ങനെ പോകുന്നൊക്കെ പറഞ്ഞു. ഇല്ല, അയാള് കയ്യേറ്റ് കാട്ടിയപ്പോ ലേഡീസ് ഒന്നും ഇല്ല. അപ്പൊ പിന്നെ പ്രശ്നമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ ഭർത്താവിനെ ഞാൻ വിട്ടുകൊടുക്കും വെള്ളത്തേക്ക്. ഞാൻ അപ്പുറത്ത് നിക്കണ. അല്ലെങ്കിൽ ചെറിയ വണ്ടിയിട്ട് ഇത്ര വെള്ളമുള്ളടത്ത് കൂടെ വരുമോ? എന്നാലും നിങ്ങളെ വിട്ടുകൊടുക്കും. അല്ല, അവർക്കെല്ലാം അർജന്റ് ഉണ്ടാവും. വിളിച്ച് അതല്ലെങ്കിൽ ഈ വിളിച്ചില്ലെങ്കിൽ അവര് പോവും. അല്ലെങ്കിൽ ഞാൻ ചെയ്യണ ഒരു കാര്യം അംഗീകരിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഈ ആദ്യം മണ്ടത്തരങ്ങൾ എങ്ങനെ അംഗീകരിക്കുക? മണ്ടത്തരങ്ങൾ അവര് അങ്ങോട്ട് നോക്കണ പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ വിളിച്ചപ്പോഴാണ് അവര് നോക്കി. ഓക്കെ, എന്നാ ഈ വിളിച്ചു. ഗൈസ്,
ഇവിടെ വിളിച്ചപ്പോഴാണ് അവർ പോയത്, അല്ലെങ്കിൽ അവർ പോവില്ല, അവരവിടെ കിടന്ന് മുങ്ങും. അപ്പോൾ അവൾ ഒരു ടീമിനെ രക്ഷപ്പെടുത്തി പറഞ്ഞിട്ടാ. അത് ഉന്തിയാലും നടക്കൊന്നുമില്ല. പക്ഷെ ആ പിക്കപ്പ് കയറി വരുന്നുണ്ട് കേട്ടാ. വണ്ടി മറ്റേത് അവിടെ പെട്ട് പിക്കപ്പ് കയറി വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇത്ര ആൾക്കാരുണ്ടായിട്ടാണ് നമ്മളെ അവര് വിളിച്ചത്. വാ പോവാ. മഴവില്ല് ഗൈസ്, മഴവില്ല് കാണാണ്ടാ. കറക്റ്റ് ഇതാ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈ മഴയും കൊണ്ടിട്ട് മഴവില്ല് കാണിക്കാൻ ഞങ്ങൾ. അതെ, അല്ല നല്ല സന്തോഷം കേട്ടോ. മഴവില്ല് അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങളിതങ്ങനെ മഴയൊക്കെ കൊണ്ടിങ്ങനെ നടക്കുകയാണ്. ഒരു ചായ കിട്ടോ നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ അവിടെ എത്തിയിട്ട് അടുത്ത വിവരങ്ങൾ നിങ്ങൾക്ക് കാണാം. ചെറിയ മഴ പെയ്യുന്നുണ്ട്, സീനാവും. അതെ, പനി വരും. നമ്മൾ മീൻ മാർക്കറ്റിലേക്കാണ് നടക്കുന്നത്. മീൻ മാർക്കറ്റിന്റെ സമീപമുള്ള ബോട്ടുകൾ അല്ലേ? അതെ, ഞങ്ങൾ നടന്ന് മീൻ മാർക്കറ്റിൽ പോവാന്ന് വിചാരിച്ച്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, ആ കാണുന്ന മാർക്കറ്റ് അവിടെ. അപ്പോൾ എന്തെങ്കിലും നല്ല മീൻ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാലോ. അങ്ങനെ ഞങ്ങൾ കടപ്പുറത്തിൻ്റെ അടുത്തെത്തി. അതിൻ്റെ അടുത്താണ് മീൻ മാർക്കറ്റ്. ബോട്ടൊക്കെ താഴത്തൂടെ നോക്കുന്നുണ്ട് അവള്. ഒരു ബോട്ട് റോട്ടിലൂടെ പോണ ബോട്ടാണ്, അതാണ്. വേണ്ട. ഓ, ഞങ്ങളവിടുത്തെ മലകൾ. ഇത് ഒരു ബോട്ട് ജെട്ടിയാണ്. മീൻ പിടിക്കാൻ പോണവരും മീൻ പിടിക്കാൻ പോണവർ തന്നെ കൂടുതൽ. അങ്ങനത്തെ ബോട്ടുകളാണ്. മാർക്കറ്റ് ഇതാ നേരെ ഇവിടെ, അത് അടച്ചിരിക്കുകയാണ് ഈ ബോട്ടിൻ്റെ അപ്പുറം. അപ്പോൾ മീനില്ല. ഞങ്ങൾ ആദ്യമായിട്ടല്ല രാവിലെ അല്ലേ. അപ്പോൾ മീൻ വാങ്ങാൻ വന്ന ആള് താടിക്കും കൈയെടുത്തിരിക്കുകയാണ് ഗൈസ്. ചായക്കട പോലും തുറക്കണില്ല ഇവിടെ. ചായ കുടിക്കാച്ചിട്ടൊക്കെ വന്നതാ. രാവിലെ ഞങ്ങൾ ഇറങ്ങാറില്ലല്ലോ, രാവിലെ കാണാറില്ല ഞങ്ങള്. വർക്കിന് പോകുമ്പോൾ കാണുന്നല്ലാതെ. നല്ല സൂപ്പർ വെള്ളം. അതെ, ഇതാണല്ലോ ബോട്ട്. എന്താ റബ്ബേ, ഇത് ബോട്ട് കെട്ടി വലിക്കണ ഒരു മെഷീൻ മാത്രമാണ്. ഇതിന് ബോട്ട് വെച്ചിട്ട്, അല്ലാതെ ബോട്ടല്ല. ഇല്ലല്ല, അത് അതിൻ്റെ ഒരു ഇത് മാത്രമാണ്, അഡ്ജസ്റ്റ്മെന്റ്. ബോട്ട് ഇതാണ്. ആ, പുതിയ സാധനമാണ്. പോരെ. ആ, കമ്പനിയിലാ. ഈ മുഖം എന്തെങ്ങനെയാണെന്നറിയോ? പൂച്ച തൊട്ടടുത്തിരിക്കുന്നുണ്ട്, അതാണ് പേടിച്ചിട്ട്. ഈ ചെറിയ പൂച്ച അവിടെ വന്നിരിക്കണേനാണ് ഈ രണ്ട് പൂച്ചകൾ വന്നിരിക്കണേനാണ് ഈ മുഖം ഇതായിട്ടിരിക്കണത്, സീനായിട്ട്. ഇത്രേ ഉള്ളൂ. പൂച്ച പാവം
അവരെന്ത് അറിഞ്ഞി? എനിക്ക് സീനായിട്ടില്ല. എൻ്റെ കാലുമ്മയ്ക്ക് നേരത്തെ വന്നത്. അപ്പൊ നിങ്ങളോട് ആട്ടാൻ പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ആട്ടാത്തത്? എനിക്ക് പേടിയില്ലല്ലോ. പേടി പൂച്ച മാന്തിയ ഇഞ്ചക്ഷനും എന്തൊക്കെ ചെയ്യും. ഭയങ്കരല്ലേ? എത്ര എന്നെ മാന്തിക്കണ് എന്നിട്ട് ഒരാൾക്ക് പേടി ഉണ്ടായിരുന്നല്ലോ, എനിക്കുണ്ടല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല. അത് കുഴപ്പമില്ല. അങ്ങനെ ഗൈസ് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ചായക്കട തപ്പി പിടിച്ച് എത്തിയിട്ടുണ്ട്. ഇനി ഈ ചായ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോകും. ചെറുതായിട്ട് ഇങ്ങനെ ചൂട് വരലെടുത്തിരിക്കണം അല്ലേ? അങ്ങനെ ഗൈസ് ഞങ്ങളെ ചായ സാൻഡ്വിച്ച് എത്തി. ഹാപ്പി അല്ലേ? ഈ ഹാപ്പി അല്ലേ? നിങ്ങൾ ചായ കുടിക്കാനുള്ള പൊറോട്ട സാൻഡ്വിച്ചൊക്കെ കേട്ടോ. ആ മുഷ്കിലിനെ ആള് തുടച്ചേരണമെന്ന് വെച്ചേക്കാം. അതൊന്നും വേണ്ട. എവിടെ പോയാലും ഇവള് ഒന്ന് കക്കും. ഹെൽപ്പൊന്നുമില്ല, മതി പോരെ. മിക്കവാറും പിടിക്കണവരുണ്ടാവും. ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ടാവും ഇവിടെ. അപ്പോൾ ഈ കട്ടുപൊട്ടിക്കലോട് കൂടി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. അപ്പോൾ പോലീസ് പിടിച്ചില്ലെങ്കിൽ അടുത്ത വീഡിയോ കാണാം. അതെ, അടുത്ത വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ബൈ.